നിങ്ങൾക്ക് ഒരു ബേസ് വേണം ആദ്യം. ബേസ് ഇല്ലാതെ നമുക്കൊന്നും പണിയാൻ പറ്റില്ല. പണ്ട് പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ബ്രിക്സ് ഒക്കെ വെച്ച് അല്ലെങ്കിൽ നമ്മൾ പണ്ട് നമ്മൾ നമ്മൾ വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വെട്ടുകല്ല് വെച്ച് നമ്മൾ ബേസ് ഉണ്ടാക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ കരിങ്കല്ല് വെച്ച്. അതൊക്കെ ആ പ്രത്യേകതയുള്ളൂ. ബേസ് സ്ട്രോങ് ആവണം എങ്ങനെ വന്നാലും, വാട്ടർ ഇറ്റ് മേ ബി. ഓക്കെ, ഇനി ആരും സംസാരിക്കരുത് കുറച്ച് നേരത്തേക്ക്. ഓക്കെ ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കുക, വളരെ വ്യക്തമായിട്ട് നോക്കുക. അവർ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, സെൻസിബിൾ ഹീറ്റിംഗ് എന്നുള്ള ക്വസ്റ്റ്യൻ അത് കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ നോക്കണ്ട. ക്വസ്റ്റ്യൻ നോക്കുക. 200 മീറ്റർ ക്യൂബ് ഓഫ് എയർ പെർ മിനിറ്റ് ആണ് കേട്ടോ, അത്ര ക്ലിയർ അല്ല. 200 മീറ്റർ ക്യൂബ് പെർ മിനിറ്റോ 200 മീറ്റർ ക്യൂബ് ഓഫ് എയർ പെർ മിനിറ്റ്. ഇതെന്താ? ഇതാണ് നമ്മുടെ വോളിയം ഫ്ലോ റേറ്റ്. ദിസ് ഇസ് V1. ഇതാണ് എന്നുള്ളത് വോളിയം ഫ്ലോ റേറ്റ് V1. കിട്ടിയല്ലോ? അപ്പൊ V1 കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? മാസ് ഓഫ് എയർ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പൊ ഇത് ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. മാസ് ഓഫ് എയറിന്റെ ഇക്വേഷൻ എന്താണ്? M1 that is equal to V1 divided by VS1. VS1. അപ്പൊ എന്താണ്? V1 എന്ന് പറഞ്ഞാൽ വോളിയം ഫ്ലോ റേറ്റ്, VS1 എന്ന് വെച്ചാൽ സ്പെസിഫിക് വോളിയം അറ്റ് പോയിന്റ് 1. ഈ എന്താ ക്വസ്റ്റ്യൻ ആകുന്നത്? ഇത് നമ്മൾ എല്ലാം ഇങ്ങനെയാണ് നമ്മളെ പ്രോബ്ലത്തിലേക്ക്, നമ്മൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി നമുക്ക് വന്ന ക്വസ്റ്റ്യനിലേക്കാണ്, ആ ടൈപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അറ്റ് 15 ഡിഗ്രി സെൽഷ്യസ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഫസ്റ്റ് പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കണം. അതിന് നമുക്ക് എന്ത് കിട്ടി? ആദ്യം ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കിട്ടി. ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സൈക്രോമെട്രിക് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണ് കൊടുത്തിട്ടുള്ളത്? ഹൊറിസോണ്ടൽ ആയിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുള്ള സാധനമാണ് എന്തെന്നുള്ളത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ 15 ഡിഗ്രിയുടെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടല്ലേ? 15 ഡിഗ്രി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കയ്യിലെ സൈക്രോമെട്രിക് ചാർട്ട് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് വേണം? ഒരു സ്കെയിലും വേണം, പെൻസിലും വേണം. മനസ്സിലായോ? സ്കെയിൽ എടുക്കുക. 15 ഡിഗ്രി ടെമ്പറേച്ചറിന്റെ നേരെ മുകളിൽ നമ്മൾ എന്ത് വെക്കുക? സ്കെയിൽ പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം നമുക്ക് തന്നിട്ടുണ്ട്. അടുത്ത സെക്കൻഡ് ഡാറ്റ എന്നുള്ളത് 75% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. നമ്മൾ നേരത്തെ പറഞ്ഞു റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നത്? കണ്ടോ? കർവ്ഡ് ലൈൻ അല്ലേ? ഈ കർവ്ഡ് ലൈൻ ആണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി റെപ്രസെന്റ് ചെയ്യുന്നത്. കർവ്ഡ് ലൈൻ ആണ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഈ താഴെ നിന്നുള്ള 15 ഡിഗ്രി സെൽഷ്യസും റിലേറ്റീവ് ഹ്യൂമിഡിറ്റിയും ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മുടെ പോയിന്റ് 1. കിട്ടിയോ? നമ്മുടെ എന്ത് കിട്ടി? ഇനീഷ്യൽ പോയിന്റ് നമ്മുടെ കിട്ടി, പോയിന്റ് 1 നമുക്ക് കിട്ടി. നമ്മൾ ക്വസ്റ്റ്യൻ അനുസരിച്ചാണ് ബാക്കിയുള്ള വാല്യൂസ് ഒക്കെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. മനസ്സിലാക്കുക. ഈ പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കാം? ഇതിന് നേരെ ഇൻക്ലൈൻഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സൈക്രോമെട്രിക് ചാർട്ടിന് ഇൻക്ലൈൻഡ് ആയിട്ട് നമ്മൾ വെക്കുക. എന്ത് വെക്കുക? സ്കെയിൽ വെക്കുക. സ്കെയിൽ നമ്മൾ എന്തെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടാവുക? എൻതാൽപ്പിയുടെ പോയിന്റിലാണ് മീറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? H1 നമുക്ക് കിട്ടും. H1ന്റെ വാല്യൂ അറൌണ്ട് എത്ര വരുന്നുണ്ടാവുക? 35.4 കിലോ ജൂൾ പെർ കിലോഗ്രാം. എത്ര വരുന്നുണ്ടാവുക? 35.4 കിലോ ജൂൾ പെർ കിലോഗ്രാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എൻതാൽപ്പി നമുക്ക് കിട്ടി. എന്താ നമുക്ക് കിട്ടിയത്? എൻതാൽപ്പി നമുക്ക് കിട്ടി. ഇനി എന്താ ക്വസ്റ്റ്യൻ അകത്ത് പറയണത്? 75% ഈസ് ഹീറ്റഡ്. എന്താ പറയണത്? ഹീറ്റഡ്. ഹീറ്റ് ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഹീറ്റ് ചെയ്യുന്നു. അൺടിൽ ഇറ്റ്സ് ടെമ്പറേച്ചർ ഈസ് 25 ഡിഗ്രി സെൽഷ്യസ്. എന്താ പറയണത്? എന്താ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ അകത്ത്? ഇത് അൺടിൽ എന്താ പറയണത്? ഈസ് ഹീറ്റഡ്. RH ഈസ് ഹീറ്റഡ് until its temperature is 25 ഡിഗ്രി സെൽഷ്യസ്. 25 ഡിഗ്രി സെൽഷ്യസ് എത്തുന്നത് വരെ ഹീറ്റ് ചെയ്യുന്നു. ഓക്കെ, മനസ്സിലായോ? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ശരിക്കും ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ ഡാറ്റ നമുക്ക് ശരിക്കും അത്ര കണ്ട് പ്രോപ്പർ ആയിട്ട് തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അത്ര കണ്ട് പ്രോപ്പർ ആയിട്ട് തന്നിട്ടില്ല നമുക്ക് എങ്കിലും കുഴപ്പമില്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്വസ്റ്റ്യനകത്ത് ഇതിപ്പോ സെൻസിബിൾ ഹീറ്റിംഗ് ആണോ എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം കൂടെ ശരിക്കും തരണം. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി W1 സെയിം ആണെന്ന് ക്വസ്റ്റ്യനകത്ത് തരണം. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി W1 എന്നോ ω1 എന്നോ
ഒന്നുമില്ലെങ്കിൽ സെയിം ആണെന്ന് തരണം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് പറയണം, ടെമ്പറേച്ചർ മാത്രമാണ് കൂടുന്നതെന്ന് തരണം. ഇത് കറക്റ്റ് സ്പെസിഫൈഡ് അല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇത് ശരിക്കും ഇത് എടുത്തിരിക്കുന്ന കാര്യം സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കോൺസ്റ്റന്റ് ആണ് ക്വസ്റ്റിനകത്ത് എടുത്തിരിക്കണം. ക്വസ്റ്റിന് അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കോൺസ്റ്റന്റ് ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതാണ് നമ്മുടെ 1 എന്നുള്ള പോയിന്റ്. 1 എന്നുള്ള പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്കെയിൽ എടുക്കുക, ഹൊറിസോണ്ടൽ ആയിട്ട് സ്കെയിൽ വെക്കുക, ഹൊറിസോണ്ടൽ ആയിട്ട് സ്കെയിൽ വെക്കുക. ആ പോയിന്റ് എവിടെയാണോ 25 ഡിഗ്രി സെൽഷ്യസിൽ ജോയിൻ ചെയ്യുന്നത്, എങ്ങനെയാണോ 25 ഡിഗ്രി സെൽഷ്യസിൽ ജോയിൻ ചെയ്യുന്നത്, അതാണ് നമ്മുടെ പോയിന്റ് 2. അതാണ് നമ്മുടെ പോയിന്റ് 2. ഈ പോയിന്റ് 2 നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യുന്ന പോയിന്റ്, അതാണ് നമ്മുടെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി W1 അല്ലെങ്കിൽ ω1. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് മനസ്സിലായി W1 അല്ലെങ്കിൽ W എന്നുള്ളത് എന്താണ്, കോൺസ്റ്റന്റ് ആണ്. W1 അല്ലെങ്കിൽ W എന്നുള്ളത് എന്താണ്, കോൺസ്റ്റന്റ് ആണ്. മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത നമുക്ക് കണ്ടുപിടിക്കണം എൻതാൽപ്പി കണ്ടുപിടിക്കണം. ഹീറ്റ് എയർ ക്വസ്റ്റിനകത്തുണ്ട് RH ഓഫ് ഹീറ്റഡ് എയർ. RH കണ്ടുപിടിക്കണം. നമുക്ക് എന്ത് ചെയ്യാം, ഈ പോയിന്റിൽ നിന്ന് നമ്മുടെ കണ്ടീഷൻ പോയിന്റ് 2 നിന്ന് നമ്മുടെ കർവ്ഡ് ലൈൻ, RH ലൈൻ കർവ്ഡ് ലൈൻ എവിടെയാണോ പാസ് ചെയ്ത് പോകുന്നത്, കണ്ടോ ഈ ലൈൻ എവിടെയാണോ പാസ് ചെയ്ത് പോകുന്നത്, അതാണ് നമ്മുടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. ദാറ്റ് ഈസ് അറൌണ്ട് എത്ര പെർസെന്റേജ് ആണ്, 41% ഓഫ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. എന്താണ്, 41% ഓഫ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, അറൌണ്ട് 41% ഓഫ് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. അപ്പൊ അത് നമുക്ക് കിട്ടി. എൻതാൽപ്പി ഇവിടെ നമ്മൾ ഇൻക്ലൈൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ അത് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് H2. അത് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് H2. H2 കിട്ടുന്നത് എത്രയാണ്, അറൌണ്ട് 45.2. അറൌണ്ട് എത്ര വരുന്നത്, 45.2 കിലോ ജൂൾ പെർ കിലോഗ്രാം. 45.2 കിലോ ജൂൾ പെർ കിലോഗ്രാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ നമുക്ക് കണ്ടുപിടിക്കണം. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എങ്ങനെ കണ്ടുപിടിക്കാം, ഇവിടെ നിന്ന് ഇൻക്ലൈൻഡ് ആയി തന്നെ ഈ കർവ്ഡ് ലൈനിൽ ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മുടെ എന്തെന്നുള്ളത് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ. അത് ഏതിന്റെയാണ്, ഹീറ്റഡ് എയർ ആണ് എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ 2 ആണ്. ഇതാണ് നമ്മുടെ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ, കണ്ടീഷൻ 2. കിട്ടിയോ? ഇത് നിങ്ങൾ ആക്ച്വൽ സൈക്രോമെട്രിക് ചാർട്ട് വെച്ച് നിങ്ങൾ നോക്കുക, സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, എന്തൊക്കെ വാല്യൂസ് കിട്ടി, ആദ്യത്തെ പോയിന്റിൽ നിന്ന് H1 35.4 കിലോ ജൂൾ പെർ കിലോഗ്രാം, H2 45 കിലോ ജൂൾ പെർ കിലോഗ്രാം. സ്പെസിഫിക് വോളിയം വേണമെങ്കിൽ കണ്ടുപിടിക്കാം. VS1 നമുക്ക് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ലൈൻ ആണ് വരുന്നുണ്ടാവുക, ദാറ്റ് ഈസ് അറൌണ്ട് 0.8267 മീറ്റർ ക്യൂബ് പെർ kg. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഓഫ് ഹീറ്റഡ് എയർ രണ്ടാമത്തെ കണ്ടീഷൻ നമുക്ക് കിട്ടി, അറൌണ്ട് 41%. WBT ഇൻക്ലൈൻഡ് ആയിട്ട് കർവ്ഡ് ലൈനിൽ ജോയിൻ ചെയ്യുന്നത് അറൌണ്ട് 16.1 ഡിഗ്രി സെൽഷ്യസ്. മാസ് ഓഫ് റീസർക്കുലേറ്റഡ് എയർ അല്ലെങ്കിൽ മാസ് ഓഫ് എയർ സർക്കുലേറ്റഡ് എങ്ങനെ കണ്ടുപിടിക്കുക, MA ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ്, V1 ഡിവൈഡഡ്, ഇക്വേഷൻ നമുക്ക് അറിയാലോ, V1 ഡിവൈഡഡ് ബൈ VS1. V1 എത്രയാണ്, 200 ആണ്. VS1 നമ്മൾ സൈക്രോമെട്രിക് ചാർട്ടിൽ കണ്ടുപിടിച്ചു. നമുക്ക് അത് നമ്മൾ ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ എത്ര കിട്ടി, 241.9 കിലോഗ്രാം കിട്ടി. 241.9 കിലോഗ്രാം കിട്ടി. ഇനി അടുത്ത എന്താ ക്വസ്റ്റ്യനകത്ത് വന്നിട്ടുള്ളത്, ഹീറ്റ് ആഡഡ് ടു എയർ പെർ മിനിറ്റ്. എന്താ കണ്ടുപിടിക്കേണ്ടത്, ഹീറ്റ് ആഡഡ് ടു എയർ പെർ മിനിറ്റ്. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാം, ഹീറ്റ് ആഡഡ് കണ്ടുപിടിക്കാം. ഹീറ്റ് ആഡഡ് കണ്ടുപിടിക്കുക, ഇക്വേഷൻ എത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. എന്താണ്, MA ഇൻറ്റു മാസ് ഓഫ് എയർ ഇൻറ്റു H2 മൈനസ് H1. മാസ് ഓഫ് എയർ ഇൻറ്റു H2 മൈനസ് H1. ഇതൊരു യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ, ഇതേ മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് നമുക്ക് 8 മാർക്ക് അങ്ങോട്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാം അല്ലെ. MA എന്നുള്ളത് എങ്ങനെ കിട്ടുക, V1 ഡിവൈഡഡ് ബൈ VS1, വോളിയം ഫ്ലോ റേറ്റ് ഡിവൈഡഡ് ബൈ സ്പെസിഫിക് വോളിയം. നമുക്ക് MA കിട്ടി. H2 മൈനസ് H1 നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചില്ലേ, അത് ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി, ഹീറ്റ് ആഡഡ് കിട്ടി. ഹീറ്റ് ആഡഡ് എത്ര വരുന്നത്, 2370.6 കിലോ ജൂൾ. എത്ര വരുന്നുണ്ടാവുക, 2370.6 കിലോ ജൂൾ. മനസ്സിലായാലോ, 2370.6 കിലോ ജൂൾ കിട്ടിയല്ലോ. അപ്പൊ ആ ഒരു പ്രോബ്ലം കിട്ടി. നമുക്ക് അടുത്തൊരു പ്രോബ്ലം കൂടെ നോക്കാം, എങ്ങനെയാണ് വരുന്നത് നോക്കാം. സംശയങ്ങളുള്ളവർ ചോദിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മതി, ക്ലാസ് കഴിഞ്ഞിട്ട് മതി. അടുത്ത പ്രോബ്ലം നോക്കാം. അടുത്ത് അഗെയിൻ ഇൻലൈൻ ഹീറ്റിംഗ് അപ്ലിക്കേഷൻ നോക്കാം കേട്ടോ.
ഇൻ എ ഹീറ്റിംഗ് ആപ്ലിക്കേഷൻ. ക്വസ്റ്റ്യൻ മനസ്സിലായി എന്താണ് ഹീറ്റിംഗ് ആപ്ലിക്കേഷൻ ആണ്. എന്താ പറയണത്? മോയിസ്റ്റ് എയർ. ക്വസ്റ്റ്യൻ അത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. മോയിസ്റ്റ് എയർ enters a steam heating coil at മോയിസ്റ്റ് ആയിട്ടുള്ള എയർ ആണ് വരുന്നത്. ഇനീഷ്യൽ കണ്ടീഷനിൽ എന്താണ്? മോയിസ്റ്റ് എയർ ആണ് സ്റ്റീം ആയിട്ടുള്ള ഹീറ്റിംഗ് കോയിലൂടെ പാസ് ചെയ്യുന്നത്. ആ മോയിസ്റ്റ് എയറിന്റെ കണ്ടീഷൻ എന്താ കൊടുത്തിട്ടുള്ളത്? കോയിൽ അറ്റ് എന്താണ് 10 ഡിഗ്രി സെൽഷ്യസ് എന്ന് ചുമ്മാ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് എന്താ? അവിടത്തെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്നുള്ളത് എന്താണ്? 10 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എന്താണ്? 10 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 10 ഡിഗ്രി സെൽഷ്യസ് ആണ്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എത്രയാണ്? 50% ആണ്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എത്രയാണ്? 50% RH ആണ്. ഇനി അത് ലീവ് ചെയ്യുന്നത് എത്രയാണ്? ലീവ്സ് അറ്റ് എത്രയാണ്? 30 ഡിഗ്രി സെൽഷ്യസ്. RH ആൻഡ് ലീവ്സ് അറ്റ് എത്രയാണ്? 30 ഡിഗ്രി. ലീവ് ചെയ്യുന്ന ടൈം ഇൻലെറ്റ് കണ്ടീഷൻ കിട്ടി. ലീവ് ചെയ്യുന്ന കണ്ടീഷൻ എത്രയാണ്? 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. ലീവ് ചെയ്യുന്ന കണ്ടീഷൻ എത്രയാണ്? 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി എന്താ കണ്ടുപിടിക്കാൻ പറയണേ? ഡിറ്റർമൈൻ. അപ്പൊ ലീവ് ചെയ്യുന്ന ടെമ്പറേച്ചർ 30 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഗെയിൻ ഹീറ്റിംഗ് കോയിലൂടെയാണ് മോയിസ്റ്റ് എയർ പോകുന്നത്. ഹീറ്റിംഗ് കോയിലൂടെയാണ് മോയിസ്റ്റ് എയർ പോകുന്നത്. ഇനീഷ്യൽ കണ്ടീഷനിലെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 10 ഡിഗ്രി സെൽഷ്യസ് വന്നിട്ടുണ്ട്. അത് എന്തായിന്നാ പറയണത്? പുറത്തോട്ട് വരുമ്പോ എന്തായിന്നാ പറയണത്? 30 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് ക്വസ്റ്റ്യനകത്ത് തന്നു കഴിഞ്ഞാൽ, ഓൺ ഹീറ്റിംഗ് അപ്ലിക്കേഷൻ എന്ന് ക്വസ്റ്റ്യനകത്ത് തന്നു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് അണ്ടർസ്റ്റുഡ് ദാറ്റ് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി റിമൈൻസ് കോൺസ്റ്റന്റ്. ഓക്കെ. ഇനി അതല്ലെങ്കിൽ വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ഇങ്ങനത്തെ ക്വസ്റ്റ്യനിൽ മാത്രമേ നമുക്ക് എന്ത് തരുള്ളൂ? സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് ക്വസ്റ്റ്യനകത്ത് ഉണ്ടാവുള്ളൂ. സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് ക്വസ്റ്റ്യനകത്തുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? സെൻസിബിൾ ഹീറ്റിംഗ് എന്ന് തന്നെയാണ്. ഇവിടെ എന്താണെന്നുള്ളത്? സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ ഇഫ് ദ മാസ് ഫ്ലോ റേറ്റ് ഓഫ് എയർ ഈസ് 100 കിലോഗ്രാം പെർ സെക്കൻഡ്. മാസ് ഫ്ലോ റേറ്റ് ഓഫ് എയർ എന്നുള്ള എത്രയാണ്? 100 കിലോഗ്രാം പെർ സെക്കൻഡ്. അത് അവിടെ നോട്ട് ചെയ്ത് വെക്കാം. 100 കിലോഗ്രാം പെർ സെക്കൻഡ്. അത് അവിടെ നോട്ട് ചെയ്ത് വെക്കാം. രണ്ടാമത്തെ കാര്യം എന്താണ്? സ്റ്റീം ഫ്ലോ റേറ്റ്. ദ സ്റ്റീം ഫ്ലോ റേറ്റ് ഇഫ് ദ സ്റ്റീം enters സാച്ചുറേറ്റഡ് അറ്റ് സ്റ്റീം. നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് എയർ എൻറ്റർ ചെയ്തു ഹീറ്റിംഗ് കോയിലിൽ. ഇനി എന്ത് വന്നിട്ടുണ്ട്? സ്റ്റീം എൻറ്റർ ചെയ്യുന്നുണ്ടല്ലോ. സ്റ്റീമിന്റെ ടെമ്പറേച്ചർ എത്രയാ? 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആൻഡ് കണ്ടൻസേറ്റ്. ഇനി അതിന്റെ നമ്മൾ ആ ഹീറ്റ് മറ്റേ എയർ വലിച്ചെടുത്ത് അതിന്റെ കണ്ടൻസേറ്റ് ലീവ് ചെയ്യുന്ന എത്ര ഡിഗ്രിയിലാണ്? 80 ഡിഗ്രി സെൽഷ്യസിലാണ്. മനസ്സിലായോ? എന്തൊക്കെ കണ്ടുപിടിക്കണം? ഹീറ്റിംഗ് ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ നമുക്ക് നോക്കി അതിലേക്ക് വരാം. എങ്ങനെയാണ് എന്തൊക്കെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് വരാം. ഒന്ന് എന്താ കണ്ടുപിടിക്കേണ്ടത്? സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ കണ്ടുപിടിക്കണം. ഒന്നെന്താ കണ്ടുപിടിക്കേണ്ടത്? സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ കണ്ടുപിടിക്കണം. രണ്ടാമത് എന്താ കണ്ടുപിടിക്കേണ്ടത്? സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണം. എങ്ങനെയൊക്കെയാന്ന് നോക്കാം. അപ്പൊ ഇനീഷ്യൽ കണ്ടീഷൻ നമുക്ക് എന്ത് തന്നു? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ തന്നു 10 ഡിഗ്രി സെൽഷ്യസ്. ഇനീഷ്യൽ കണ്ടീഷൻ ദാറ്റ് ഈസ് 5-1 എന്ന് വെച്ചാൽ എന്താണ്? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി 50%. നമ്മൾ പുറത്തു വരുന്ന ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 30 ഡിഗ്രി സെൽഷ്യസ്. മാസ് ഫ്ലോ റേറ്റ് 100 കിലോഗ്രാം പെർ സെക്കൻഡ്. 100 കിലോഗ്രാം പെർ സെക്കൻഡ്. ക്വസ്റ്റ്യൻ അത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ. സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ എങ്ങനെ കണ്ടുപിടിക്കുക? MA into H2 minus H1 ആണ് ബേസിക് ഇക്വേഷൻ. MA into H2 minus H1 ആണ് ബേസിക് ഇക്വേഷൻ. സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ബേസിക് ഇക്വേഷൻ എന്താ? MA into H2 minus H1. ഇനി Hനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. H എന്ന് പറഞ്ഞാൽ എന്താ? എൻതാൽപി. നമുക്ക് എങ്ങനെ എഴുതാം? സ്പെസിഫിക് ഹീറ്റ് ഇൻറ്റു T ഓർ ടെമ്പറേച്ചർ. സ്പെസിഫിക് ഹീറ്റ് ഇൻറ്റു T ഓർ ടെമ്പറേച്ചർ. ഇതാണ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എങ്ങനെ ചെയ്യുന്നത്? MA ഇൻറ്റു സ്പെസിഫിക് ഹീറ്റ് ഇൻറ്റു TdB2 മൈനസ് TdB1. എങ്ങനെ കണ്ടുപിടിക്കാം? മാസ് ഫ്ലോ റേറ്റ് തന്നിട്ടുണ്ട് എത്രയാണ്? 100 ആണ്. സ്പെസിഫിക് ഹീറ്റ് ഓഫ് എയർ എത്രയാണ്? നമുക്ക് അണ്ടർസ്റ്റുഡ് ആയിട്ട് അറിഞ്ഞിരിക്കണം. തെർമോഡൈനാമിക്സ് പഠിച്ചു, തെർമൽ എഞ്ചിനീയറിംഗ് നമ്മൾ പഠിച്ചു. അണ്ടർസ്റ്റുഡ് ആയിട്ട് അറിയാം എത്രയാണ്? മാസ് ഓഫ് സ്പെസിഫിക് ഹീറ്റ് ഓഫ് എയർ 1.005 അല്ലെ? 1.005 അല്ലെ? എത്രയാണ്? കിലോ ജൂൾ പെർ കിലോഗ്രാം കെൽ. അപ്പൊ അതിന് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഔട്ട്ലെറ്റും ഇൻലെറ്റും തന്നിട്ടുണ്ട്. എത്രയാണ്? 30 - 10.
ദാറ്റ് ഈസ് ഈക്വൽ ടു എത്ര നമുക്ക് കിട്ടി? അറൌണ്ട് 2010 2010 കിലോ ജൂൾ പെർ സെക്കൻഡ് നമുക്ക് കിട്ടും. ദാറ്റ് ഈസ് ഈക്വൽ ടു എത്രയാണ്? കിലോ വാട്ട്. എത്ര വരുന്നുണ്ടാവുക? 2010 കിലോ ജൂൾ പെർ സെക്കൻഡ് ഓർ കിലോ വാട്ട്. ഓക്കെ, 2.01 കിലോ വാട്ട്. ഓക്കെ, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ അത് നോക്കുക. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ നോക്കാം. അപ്പൊ നമുക്ക് സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ കിട്ടാനുള്ള ഇക്വേഷൻ നമുക്ക് മനസ്സിലായി. രണ്ടാമത്തെ കേസ് എന്താണ്? സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണം. സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണം. ഈ പ്രോബ്ലത്തിന്റെ ഒരു ബേസിക് ഐഡിയ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇനീഷ്യൽ കണ്ടീഷനിൽ എയറിന്റെ കണ്ടീഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ടെമ്പറേച്ചർ തന്നിട്ടുണ്ട് 10 ഡിഗ്രി സെൽഷ്യസ് ആണ്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എത്രയാണ്? 50% ആണ്. അത് നമ്മൾ കാണുന്ന പോലെ ഇതാണ് നമ്മൾ കാണുന്ന ഒരു ഹീറ്റിംഗ് കോയിൽ. ആ ഹീറ്റിംഗ് കോയിലൂടെ എയർ പോവാണ്. ഔട്ട്ലെറ്റ് കണ്ടീഷനിലെ ടെമ്പറേച്ചർ നമുക്ക് 30 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. സ്റ്റീം ഉള്ളിലോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. സ്റ്റീമിന്റെ നമുക്ക് എന്തൊക്കെയാണെന്നുള്ള സ്റ്റീമിന്റെ ഡാറ്റ എന്തൊക്കെയാണ് ഇരിക്കുന്നത്? സ്റ്റീമിന്റെ ഫ്ലോ റേറ്റ് നമുക്ക് 100 കിലോഗ്രാം പെർ സെക്കൻഡ് ആണെന്ന് ക്വസ്റ്റിനകത്ത് തന്നിട്ടുണ്ട്. സെൻസിബിൾ ഹീറ്റ് ട്രാൻസ്ഫർ കണ്ടുപിടിക്കാനായിരുന്നു ഫസ്റ്റ് ഇക്വേഷൻ. രണ്ടാമത്തെ കേസ് എന്താണ്? സ്റ്റീം ഫ്ലോ റേറ്റ്. സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കാനാണ് ഇക്വേഷൻ. സ്റ്റീം സാച്ചുറേറ്റഡ് if the steam enters saturated at 100 degree Celsius and സാച്ചുറേറ്റ് ചെയ്യുന്ന 100 ഡിഗ്രി സെൽഷ്യസിലാണ്. കണ്ടൻസേറ്റ് പുറത്തോട്ട് വരുന്ന എത്രയാണ്? 80 ഡിഗ്രി സെൽഷ്യസിലാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്താ? ഇനീഷ്യൽ കണ്ടീഷൻ നോക്കുക. ഇനീഷ്യൽ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ട്രയബിൾ ടെമ്പറേച്ചർ. ഇതാണ് നമ്മുടെ ഹൊറിസോണ്ടൽ ലൈൻ. നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ട്രയബിൾ ടെമ്പറേച്ചർ കിട്ടി. നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എത്ര വന്നിട്ടുണ്ട്? 50% വന്നിട്ടുണ്ട്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എത്ര വന്നിട്ടുണ്ട്? 50% വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് ഫസ്റ്റ് പോയിന്റ് 1. സ്പെസിഫിക് ഹ്യൂമിഡിറ്റിയും ട്രയബിൾ ടെമ്പറേച്ചറും മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് പോയിന്റ് 1. ഈ പോയിന്റ് 1നെ ഇൻക്ലൈൻഡ് ആയിട്ട് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ, ഇൻക്ലൈൻഡ് ആയിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, സൈക്രോമെട്രിക് ചാർട്ടിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? H1 നമുക്ക് കിട്ടും. എന്ത് നമുക്ക് കിട്ടും? H1 നമുക്ക് കിട്ടും. ഇനി നമുക്ക് തന്നിട്ടുണ്ട്. ഇനി എന്താണ്? എയർ എന്നുള്ളത് സ്റ്റീം കോയിലൂടെ പോകുന്നു. ഔട്ട്ലെറ്റിൽ വരുന്ന എയറിന്റെ ടെമ്പറേച്ചർ എത്ര തന്നിട്ടുണ്ട്? 30 ഡിഗ്രി സെൽഷ്യസ് തന്നിട്ടുണ്ട്. എന്ത് ഹീറ്റിംഗ് ആണ്? സെൻസിബിൾ ഹീറ്റിംഗ് ആണ്. അപ്പൊ എന്താണ്? സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കോൺസ്റ്റന്റ് ആണ്. അഗെയിൻ ഔട്ട്ലെറ്റ്. അപ്പൊ നമുക്ക് എന്ത് വരും? ഹൊറിസോണ്ടൽ ലൈൻ വരും. സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കോൺസ്റ്റന്റ് ആണെങ്കിൽ ഔട്ട്ലെറ്റ് കണ്ടീഷനിൽ വരുന്ന ടെമ്പറേച്ചർ ദാറ്റ് ഈസ് അറൌണ്ട് എത്രയാണ്? നമുക്ക് എത്ര വന്നിട്ട്? 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആ സെക്കൻഡ് പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യുക. അവിടെ നിന്ന് അടുത്ത എന്താൽപി H2 കണ്ടുപിടിക്കാം. എന്താ ചെയ്യേണ്ടത്? അടുത്ത എന്താൽപി H2 കണ്ടുപിടിക്കാം. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടി? H1 ഏകദേശം 19.6 കിട്ടി. H2 ഏകദേശം എത്രയാണ്? 39.8 കിട്ടി. 39.8 കിട്ടി. ഇനി എന്താ നമുക്ക് കണ്ടുപിടിക്കേണ്ട? സിമ്പിൾ ആയിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ടോട്ടൽ ഹീറ്റ് ട്രാൻസ്ഫർ കണ്ടുപിടിക്കാം. ടോട്ടൽ ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് വെച്ചാൽ എന്താണ്? M ഇൻറ്റു സെയിം H2 മൈനസ് H1. MA ഇൻറ്റു H2 മൈനസ് H1. M എന്ന് വെച്ചാൽ എത്രയാണ്? 100 ആണ്. H2 എന്ന് വെച്ചാൽ 39.8 ആണ്. H1 എന്ന് പറഞ്ഞാൽ 19.6 ആണ്. ഏകദേശം 2020 കിലോ ജൂൾ പെർ സെക്കൻഡ് ഓർ കിലോ വാട്ട് ആണ്. നേരത്തെ ഒരു ഇക്വേഷൻ 2010 കിലോ ജൂൾ പെർ സെക്കൻഡ് ഓർ കിലോ വാട്ട് ആണ് കേട്ടോ. 2 അല്ല, 2020 ആണ്. ഓക്കെ, അത് കിട്ടി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണം. എന്ത് കണ്ടുപിടിക്കണം? സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണം. ടോട്ടൽ ഹീറ്റ് ട്രാൻസ്ഫർ നമുക്ക് കിട്ടി. അപ്പോ ടോട്ടൽ ഹീറ്റ് ട്രാൻസ്ഫർ ഈക്വൽ ടു എന്താ വരുന്നുണ്ടാവുക? ടോട്ടൽ ഹീറ്റ് ട്രാൻസ്ഫർ ഈക്വൽ ടു എന്താ വരുന്നുണ്ടാവുക? സ്റ്റീം ഫ്ലോ റേറ്റ് ഇൻറ്റു എന്താ വരുന്നുണ്ടാവുക? ടോട്ടൽ ഹീറ്റ് ട്രാൻസ്ഫർ ഈക്വൽ ടു എന്താ വരുന്നുണ്ടാവുക? സ്റ്റീമിന്റെ ഫ്ലോ റേറ്റ്. എഴുതാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. സ്റ്റീം ഫ്ലോ റേറ്റ് ഇൻറ്റു എന്ത് വരും? എൻതാൽപി ഓഫ് രണ്ട് ടെമ്പറേച്ചർ നമുക്ക് തന്നു അല്ലെ. ഒന്ന് എന്താണ്? സാച്ചുറേറ്റഡ്. എന്താ വരുന്നുണ്ടാവുക? സാച്ചുറേറ്റഡ് 100 മൈനസ് എൻതാൽപി ഓഫ് കണ്ടൻസേറ്റ് 80 ഡിഗ്രി സെൽഷ്യസ്. കണ്ടൻസേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അത് HF ആണ്. സാച്ചുറേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താ? HG ആണ്. സാച്ചുറേറ്റഡ് HG ആണ്. കണ്ടൻസേറ്റ് എന്ന് വെച്ചാൽ ഫ്ലൂയിഡ് ആണ്, HF ആണ്, 80 ഡിഗ്രി സെൽഷ്യസ്. ഇതെന്നാണ് നമ്മൾ ഈ വാല്യൂ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? രണ്ടാമത് നമ്മുടെ സ്റ്റീം ടേബിൾ. നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ, നിങ്ങൾ R&DC ഡാറ്റ ബുക്കിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തും കൂടെ നിങ്ങൾ കൈപിടിച്ചോളൂ. സ്റ്റീം ടേബിൾ ഞാൻ പറയാനായിട്ട് വിട്ടുപോയിട്ടോ. സ്റ്റീം ടേബിളും കൂടെ നിങ്ങൾ കൈപിടിക്കുക. അപ്പൊ അതിന്റെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? അല്ലെങ്കിൽ നമുക്ക് സ്റ്റീം ടേബിൾ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? H at 100 ഡിഗ്രി സെൽഷ്യസ് എത്ര വരുന്നുണ്ടാവുക? 2676 കിലോ ജൂൾ പെർ കിലോഗ്രാം. HF at 80 ഡിഗ്രി സെൽഷ്യസ് എത്ര വരുന്നുണ്ടാവുക? 334.9 കിലോ ജൂൾ പെർ കിലോഗ്രാം കിട്ടി.
ഇനി ഇതിനകത്ത് സ്റ്റീം ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ടോട്ടൽ ഹീറ്റ് എത്രയാണ്? 2020 ആണ്. ഡിവൈഡഡ് ബൈ എന്താ ചെയ്യേണ്ടത്? 2676 മൈനസ് 334.9 ദാറ്റ് ഈസ് ഈക്വൽ ടു എത്ര വരുന്നുണ്ടാവുക? 0.8629 കിലോഗ്രാം പെർ സെക്കൻഡ്. നമ്മൾ ഇക്വേറ്റ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടി? 0.8629 കിലോഗ്രാം പെർ സെക്കൻഡ്. അവറിലേക്കാണെങ്കിൽ ഇൻറ്റു 60 മൾട്ടിപ്ലൈ ചെയ്യുക. ഇൻറ്റു 60 ആവുമ്പോൾ മിനിറ്റ് ആവും. ഇൻറ്റു 60 ആവുമ്പോൾ എന്തായിട്ട് മാറും? അത് അവർ ആയിട്ട് മാറും. ദാറ്റ് ഈസ് അറൌണ്ട് എത്ര വരും? 3106 കിലോഗ്രാം പെർ അവർ നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ എൻറ്റയർ സിസ്റ്റം. ഇങ്ങനെയാണ് നമ്മൾ ഈ പ്രോബ്ലം നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടാവും. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ ഈ പ്രോബ്ലം കൂടെ നോക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് പറയുക. ഗ്രൂപ്പിലായിട്ടോ പേഴ്സണൽ ആയിട്ടോ ചോദിക്കുക കേട്ടോ. ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ കേസ് നമ്മൾ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ.